السلام عليكم ورحمة الله وبركاته. بسم الله الرحمن الرحيم. الحمد لله رب العالمين. والصلاة والسلام على أشرف المرسلين وعلى عباد الله الصالحين. أما بعد. ذلك الكتاب لا ريب فيه هدى للمتقين. قال النبي صلى الله عليه وسلم من لم يشكر الناس لم يشكر الله. ബഹുമാനവും സ്നേഹവും നിറഞ്ഞ ഉസ്താദുമാരെ, സാദാത്തീങ്ങളെ, ബാക്കവികളായ സഹോദരങ്ങളെ, സുഹൃത്തുക്കളെ, സുന്നത്തെ ജമാഅത്തിൻ്റെ എല്ലാ ഉലമാക്കളും ഉലമാക്കളെ, ഉമറാക്കളെ, സഹോദരങ്ങളെ, ഉമ്മവങ്ങന്മാരെ, അല്ലാഹു സുബ്ഹാനഹു തആല അവൻ്റെ വലിയ അനുഗ്രഹം കൊണ്ട് നമ്മൾക്ക് വലിയൊരു ബാഖിയത്തു സ്വാലിഹാത്തിൽ ഓതുവാനും അതുപോലെ മഹാന്മാരായ ഉസ്താദന്മാരുടെ ദുആ ബർക്കത്ത് കൊണ്ട് കുറേ കാലം അവിടെ ദർസ് നടത്താനെല്ലാം അല്ലാഹു അനുഗ്രഹിച്ചു. അവിടെയുള്ള കാലത്തിൽ ബാഖിയത്തിൽ 18 കൊല്ലമാണ് ഞാൻ അവിടെ ദർസ് നടത്തിയും ഓതിയുമെല്ലാം കഴിച്ച സമയങ്ങൾ. ആ 18 വർഷവും കിതാബ് ഓതുകയും അതുപോലെ തന്നെ മുത്താല ഈദും ദുറുസുമാണെങ്കിലും ബാനിഹസറത്തിൻ്റെ ജീവിതചര്യകൾ, അവരുടെ മഹാന്മാരായ ഉസ്താദുമാരുടെ ജീവിതചര്യകൾ, ബാനിഹസറത്തിൻ്റെ ജ്യേഷ്ഠൻ വലിയ മഹാനും മുഫ്തിയുമായിരിക്കുന്ന അല്ലാമ ഗുലാം മുഹിദ്ദീൻ ഹസ്രത്ത് റഹ്മത്തുല്ലാഹി അലൈഹി, അവരുടെ വാപ്പ വലിയ പണ്ഡിതനാണ് അല്ലാമ അബ്ദുൽ ഖാദർ ഹസ്രത്ത്, അതുപോലെ ബാനിഹസറത്തിൻ്റെ മഷായിഖന്മാർ നമ്മുടെ കുത്തുബ് ബേലൂരി എന്നറിയപ്പെട്ട ആ മഹാന്, അതുപോലെ മക്കത്തിലുള്ള ബാനിഹസറത്തിൻ്റെ മക്കത്ത് വെച്ചും മദീനത്തൊക്കെ വെച്ചും ഓതിയ ബാനിഹസറത്തിൻ്റെ മഷായിഖന്മാർ, ഇങ്ങനെ ഹസ്രത്തിൻ്റെ 90-ൽ ചില്ലറ 97-ഓളം വയസ്സുകൾ ബാനി ഹസ്രത്ത് ജീവിക്കുമ്പോൾ ഒരു നല്ല ഒരു ഒരു കർണ് 97 വയസ്സ് വരയ്ക്കും ബാഖിയത്തിൽ ജീവിച്ച ബാനി ഹസ്രത്ത് റഹ്മത്തുല്ലാഹി അലൈഹി, ഓതാൻ പോയ നേരങ്ങളും ബാനി ഹസ്രത്ത് ഓതാൻ പോയ നേരങ്ങളും കഴിച്ചാൽ ബാക്കി മുഴുവനും ബാഖിയത്തിൻ്റെ തഹ്സീസ് മുതൽ ഹസ്രത്തിൻ്റെ 97 വയസ്സ് വരയ്ക്കും അവിടെ മുഫ്തിയായിക്കൊണ്ടും മുദല്ലിസായിക്കൊണ്ടും മുറബിയായിക്കൊണ്ടും എല്ലാമാണ് ഹസ്രത്തിൻ്റെ ജീവിതം അവിടെ കഴിഞ്ഞുകൂടിയത്. ഹസ്രത്തിൻ്റെ ചരിത്രങ്ങൾ ഏത് നിലക്ക് വായിച്ച് പഠിച്ചാലും പഴയ ഉസ്താദന്മാരിൽ നിന്നും കേട്ടു പഠിച്ചാലും അത് ഒരിക്കലും തീരുകയില്ല. അതുകൊണ്ട് ബാനി ഹസ്രത്തിൻ്റെ ശിഷ്യനായ അല്ലാമ അബ്ദുസ്സമദ് പട്ട് ഹസ്രത്ത് റഹ്മത്തുല്ലാഹി അലൈഹി, അല്ലാമ അബ്ദുസ്സമദ് പട്ട് ഹസ്രത്ത് റഹ്മത്തുല്ലാഹി അലൈഹി എന്നത് വലിയ മഹാനാണ്. എങ്ങനെയാണ് നമ്മൾക്ക് കേരളക്കാരായ നമ്മൾക്ക് ഷെയ്ഖ് ആദം റഹ്മത്തുല്ലാഹി അലൈഹി വലിയ ഫഖീഹും വലിയ മുഹദ്ദിസും വലിയ മുഫസ്സിറും എല്ലാ ഇൽമിലും
മാഹിറായിട്ട് പല ആയിരങ്ങൾ ശിഷ്യന്മാരുള്ള വലിയ മഹാനാണ് ഷെയ്ഖാദം ഹദ്റത്ത് എന്ന് നമ്മൾ പഠിക്കുകയും കേൾക്കുകയും ചെയ്തിട്ടുണ്ട്. അതേപോലത്തെ വേറൊരു ശിഷ്യനാണ് ബാനി ഹസ്രത്തിൻ്റെ അല്ലാമ അബ്ദുസ്സമദ് പട്ട് ഹസ്രത്ത്. അല്ലാമ അബ്ദുസ്സമദ് പട്ട് ഹസ്രത്ത് തൻ്റെ ഉസ്താദായ മുറബിയായ ഷെയ്ഖായ ബാനി ഹസ്രത്ത് റഹ്മത്തുള്ളാഹി അലൈഹിനെ പറയുന്നത് കുത്തുബുൽ ഹിന്ദ് എന്നാണ്. കുത്തുബുൽ ഹിന്ദ് എന്നാണ് തൻ്റെ ശിഷ്യൻ അല്ലാമ അബ്ദുസ്സമദ് പട്ട് ഹസ്രത്ത് പറയുകയും ഇന്നും ബാനി ഹസ്രത്തിൻ്റെ മക്ബറയിൽ മുകളിൽ വെല്ലൂർ ബാക്കിയാത്തിൽ ആ മുന്നിലുള്ള മക്ബറിൻ്റെ മുകളിൽ എഴുതിയിട്ട ആ ബൈത്തിൽ ഉണ്ട് കുത്തുബുൽ ഹിന്ദാണ് അബ്ദുൽ വഹാബ് ഹസ്രത്ത് എന്ന് മഹാനവർ എഴുതിയിട്ടുണ്ട്. ഷെയ്ഖാദം ഹസ്രത്തും അവരെ പോലത്തെ അബ്ദുസ്സമദ് ഹസ്രത്തെല്ലാം ഒരാളെ കുത്തുബുൽ ഹിന്ദ് എന്ന് പറഞ്ഞാൽ അത് കുത്തുബുൽ ഹിന്ദ് തന്നെയാണ് അവരുടെ ലഫ്ദുകൾ. അവർ ഒരിക്കലും ഈ അൽഫാദുകളെല്ലാം അതിൻ്റെ അസ്ഥാനത്തിൽ ഉപയോഗിക്കുകയില്ല, ശരിയായ സ്ഥാനത്ത് മാത്രം ഉപയോഗിക്കുന്ന മഹാന്മാരാണ് ആ പണ്ഡിതന്മാർ. അപ്പോൾ ഒരു കുത്തുബാണ് ബാനി ഹസ്രത്ത് റഹ്മത്തുള്ളാഹി അലൈഹി എന്ന് അല്ലാമ അബ്ദുസ്സമദ് പട്ട് ഹസ്രത്ത് ബാനി ഹസ്രത്തിൻ്റെ മർസിയത്തുകളിലും എഴുതിയിട്ടുണ്ട്, താരിഖ് എഴുതുമ്പോഴും എഴുതിയിട്ടുണ്ട്. അങ്ങനത്തെ ഒരു മഹാനാണ്. കുത്തുബാണെങ്കിൽ പിന്നെ അതിൻ്റെ മാനയും അതിൻ്റെയൊക്കെ താല്പര്യങ്ങൾ തിരിയുന്നവർക്ക് അറിയാം. ബാനി ഹസ്രത്ത് റഹ്മത്തുള്ളാഹി അലൈഹിയുടെ ഒന്ന് രണ്ട് ചെറിയ സംഭവം എനിക്കിപ്പോൾ ഓർമ്മ വരുന്ന ഒന്നാണ്. ഒരു അപ്രതീക്ഷമായിട്ടാണല്ലോ ഇപ്പം ഇത് ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് കൊണ്ട് പെട്ടെന്ന് പറയേണ്ടി വന്നത് കൊണ്ട് ഹസ്രത്തിൻ്റെ താരിഖ് വായിച്ചതിന് ഒന്ന് രണ്ട് ഓർമ്മയുള്ള ഒരു വിഷയം. ഒരു കാശുകാരൻ, ഒരു ധർമ്മിഷ്ഠനായ ഒരു നല്ലൊരു മനുഷ്യൻ ബാഖിയാത്തിൽ ബാനി ഹസ്രത്ത് റഹ്മത്തുള്ളാഹിനെ കാണാൻ വേണ്ടി അന്ന് കാലത്ത് വന്നു. വന്നിട്ട് അദ്ദേഹം ഹസ്രത്ത് റഹ്മത്തുള്ളാഹി അലൈഹി അവിടെ ദുഹർ നിസ്കരിച്ച് സുന്നത്തെല്ലാം നിസ്കാരം കഴിഞ്ഞ് എല്ലാ നിസ്കാരവും കഴിഞ്ഞ് നഫിലൊക്കെ നിസ്കരിച്ച ശേഷം ഹസ്രത്ത് തിരിയെണിച്ച് ബാഖിയാത്തിലേക്ക് പ്രവേശിക്കാൻ വേണ്ടി ഇരിക്കുമ്പോൾ വലിയൊരു സ്വാലിഹായ ഒരു നല്ലൊരു മനുഷ്യൻ ഹസ്രത്തിനടുക്കൽ വന്നിരുന്നു. അപ്പോൾ സുഖവിവരങ്ങളും മറ്റൊക്കെ തിരിച്ചും മറിച്ചും ചോദിച്ചു. അതിനുശേഷം അയാൾ പല വർഷമായിട്ട് ബാനി ഹസ്രത്ത് വലിയൊരു വലിയാണ്, വലിയ മഹാനാണ്, ഈ കാലഘട്ടത്ത് ഒരു നദീറില്ലാത്ത മഹാനാണ്, അവരെ ഒന്ന് കാണുക എന്നുള്ളത് അദ്ദേഹത്തിൻ്റെ വലിയൊരു ലക്ഷ്യമാണ്, അവിടെ നിന്നൊന്ന് ദ്വാരിപ്പിക്കുക എന്നുള്ളതും അദ്ദേഹത്തിൻ്റെ വലിയൊരു ലക്ഷ്യമാണ്. അദ്ദേഹം അതൊക്കെ ഹസ്രത്തിനോട് പറഞ്ഞു, നിങ്ങളെ കാണുക എന്നുള്ളത് എനിക്ക് വലിയ ആഗ്രഹമായിരുന്നു പല വർഷങ്ങൾ, ദ്വാരിപ്പിക്കണമെന്നതും പല ലക്ഷ്യമാണ്, രണ്ടും എനിക്ക് കിട്ടി അൽഹംദുലില്ലാ, ഞാൻ പോകുകയാണ് തിരിച്ച് എന്ന് പറഞ്ഞുകൊണ്ടൊരു ഹദിയ, ഹസ്രത്തിനെ താലീം ചെയ്യുന്ന നിരക്കുള്ളൊരു ഹദിയ അന്ന് 500 രൂപ എടുത്ത്, 500 രൂപ, ഇന്നത്തെ 500 രൂപേൻ്റെ നോട്ടല്ല, 500 രൂപ എന്നെ എന്ത് ചെയ്തു, അന്നത്തെ മൊത്തം മജ്മു ആ പൈസ ഹസ്രത്തിൻ്റെ കയ്യിലെടുത്ത് കൊടുത്തു. ബാനി ഹസ്രത്ത് റഹ്മത്തുള്ളാഹി അലൈഹി പറഞ്ഞു, ആ എനിക്ക് നിങ്ങൾ ഹദിയ തരുന്നതിനേക്കാളും ഉത്തമം. ബാഖിയാത്തിലേക്ക് ഇഷാറ ചെയ്തുകൊണ്ട് ബാനി ഹസ്രത്ത് പറഞ്ഞു, എൻ്റെ ഈ ബാഖിയാത്തിൽ ഓതുന്നതെല്ലാം ഔലിയാക്കളാണ്, എൻ്റെ ബാഖിയാത്തു സ്വാലിഹാത്തിൽ ഓതുന്ന മുത്തഅല്ലിമീങ്ങളെല്ലാം ഔലിയാക്കളാണ്. അന്നുണ്ടായിരുന്ന വിദ്യാർത്ഥികളാണ് ഷെയ്ഖാദം റഹ്മത്തുള്ളാഹി അലൈഹിയും അവരെ പോലത്തെ ആൾക്കാരായിരുന്നു അന്ന് ഓതുന്ന വിദ്യാർത്ഥികളാണ്. ആ ഷെയ്ഖാദം ഹസ്രത്തിനെ പോലുള്ളവർ ഓതുന്ന കാലഘട്ടമാണ്. ഹസ്രത്ത് പറഞ്ഞു, എൻ്റെ ഈ വിദ്യാർത്ഥികൾ ബാഖിയാത്തിൽ ഓതുന്ന കുട്ടികൾ ഇവരെല്ലാം ഔലിയാക്കളാണ്, നിങ്ങൾ ഹദിയ എനിക്ക് തന്നാൽ എൻ്റെ ദുആ മാത്രമേ കിട്ടുകയുള്ളൂ, ഇതിൻ്റെ നഫ ഞാൻ മാത്രമേ എടുക്കുകയുള്ളൂ, അതുകൊണ്ട് നിങ്ങൾ ബാഖിയാത്തിലേക്ക് ഈ 500 രൂപ അവർക്ക് സ്ഥാപനത്തിലേക്ക് നിങ്ങൾ സംഭാവനയായി കൊടുത്താൽ അവിടെയുള്ള മുഴുവൻ ഔലിയാക്കളായ മുത്തഅല്ലിമീങ്ങളുടെ ദുആയും നിങ്ങൾക്ക് എന്നേക്കും ഖിയാമത്ത് വരയ്ക്കും ബാഖിയാത്തിൻ്റെ ഭാഗത്തു നിന്നുള്ള ദുആകളും കിട്ടിക്കൊണ്ടേയിരിക്കും, അതാണ് നിങ്ങൾക്ക് ഏറ്റവും നല്ലത് എന്ന് പറഞ്ഞ് ആ 500 രൂപ ബാഖിയാത്തിൻ്റെ ഓഫീസിൽ ചെന്ന്
അത് ബാക്കിയാത്തിന് സംഭാവനയായി കൊടുത്ത് അദ്ദേഹം തിരിച്ചുപോയി. നമ്മൾ ആലോചിച്ചു നോക്കുക, വാലി ഹസ്രത്ത് റഹ്മത്തുള്ള അലിയുടെ ആ ഏത്തിക്കാതും ആ സ്ഥാപനം ഉണ്ടാക്കുമ്പോൾ അസറത്തിൻ്റെ പരിശുദ്ധതയും ആ തഖദ്ദുസും ആ തഹാറത്തും ആ നെയ്യത്തും ഒക്കെ ഒന്ന് നോക്കിയാൽ അതൊക്കെയാണ് ബാക്കിയാത്തിൻ്റെ ഉന്നതമായ ഉന്നതമായ വളർച്ചകൾക്കുള്ള കാരണങ്ങൾ. അതുപോലെ തന്നെ ബാനി ഹസ്രത്ത് റഹ്മത്തുള്ളാഹി അലൈഹി യുടെ ചരിത്രത്തിൽ കാണാം, അന്ന് മത്ബഖില് ക്യാൻറ്റീനില് ഭക്ഷണങ്ങളെല്ലാം വിദ്യാർത്ഥികൾ കഴിച്ചു പോയതിന് ശേഷം ഭക്ഷണത്തിൻ്റെ അവശിഷ്ടങ്ങളോ അല്ലെങ്കിൽ ചോറിൻ്റെ വറ്റുകൾ വല്ലതും താഴത്ത് വീണ് പോയിട്ടുണ്ടെങ്കിൽ അത് നഷ്ടപ്പെട്ടു പോവുകയാണല്ലോ എന്ന് പറഞ്ഞ് ബാനി ഹസ്രത്ത് റഹ്മത്തുള്ളാഹി അലൈഹി ഒരു കോഴി വാങ്ങി ക്യാൻറ്റീനിൽ വിട്ടു മത്ബഖിൻ്റെ ഉള്ളിൽ, ആ വേസ്റ്റൊക്കെ തിന്നാൻ വേണ്ടി. അങ്ങനെ വേസ്റ്റൊക്കെ തിന്നാൻ വേണ്ടി വിട്ടു ആ കോഴി. മുത്തഅല്ലിമീങ്ങൾ ഭക്ഷണം കഴിച്ച് പോയിക്കഴിഞ്ഞാൽ അവിടെയുള്ള വേസ്റ്റുകളൊക്കെ തിന്നുകൊണ്ട് ചെറിയ കോഴിയാണ്, പക്ഷെ ചില മാസങ്ങൾ കഴിയുമെനിക്കും വലിയൊരു കോഴിയായി, 4-5 കിലോ വരുന്ന വലിപ്പമായി, എണിച്ച് നടക്കാൻ പറ്റാത്ത തടിയായി പോയി ആ കോഴിക്ക്, എണിച്ചു നടക്കാൻ പറ്റാത്ത നിലക്കുള്ള തടിയായി പോയി, നല്ല കൊഴുത്ത കോഴി. അങ്ങനെ അത് അറുക്ക എന്നൊരു തീരുമാനം, അറുത്തിട്ടില്ലെങ്കിൽ അതിനി ചാവുമോ അല്ലെങ്കിൽ വേറെ വല്ലതും ഉണ്ടാകുമെന്നും വിചാരിച്ച് അതിനെ ഉടനെ അറുക്കാൻ വേണ്ടി പറഞ്ഞു അറുത്തു. അത് ബാക്കിയാത്തിൽ തന്നെ ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കാൻ വേണ്ടി കൽപ്പിക്കുകയും ചെയ്തു ഹസ്രത്ത്. അങ്ങനെ കോഴി അറുത്ത് അതിൻ്റെ ഭക്ഷണം ഉണ്ടാക്കി ഒരു ചെറിയൊരു ബോക്സിൽ 2-3 കഷ്ണവും കറിയുമായിട്ട് അന്നത്തെ ഓതുന്ന മുത്തഅല്ലിമീങ്ങളിലായ ഷെയ്ഖ് ആദം റഹ്മത്തുള്ളാഹി അലൈഹി പോലത്തെ അവരാണല്ലോ അന്ന് ഓതുന്ന ശിഷ്യന്മാർ. അപ്പോൾ ഞങ്ങളുടെ ഉസ്താദിന് ഒരു കോഴി ഇറച്ചി കറി കൊണ്ട് കൊടുക്കുക എന്ന് പറഞ്ഞ് അവർ കറിയുമായി ഒരു ചെറിയൊരു ബോക്സിൽ കറിയുമായി ബാനി ഹസ്രത്തിൻ്റെ വീട്ടിലേക്ക് ചെന്നു. ചെന്ന് ഹസ്രത്തിൻ്റെ അടുക്കൽ കൊണ്ടുപോയി വിഷയങ്ങൾ പറഞ്ഞപ്പോൾ ഹസ്രത്ത് പറഞ്ഞു, അത് വിദ്യാർത്ഥികളായ നിങ്ങളുടെ ഭക്ഷണത്തിൻ്റെ വേസ്റ്റുകളും ഒഴിവാക്കിയതും കഴിച്ചിട്ട് ഉണ്ടായ കോഴിയാണ്, അതിൻ്റെ തടിയാണ്, അതിൻ്റെ മാംസങ്ങളെല്ലാം അതാണ്. അപ്പോൾ മുത്തഅല്ലിമീങ്ങൾക്ക് വേണ്ടിയുള്ള ഭക്ഷണത്തിൻ്റെ അവശിഷ്ടം കഴിച്ച കോഴിയാണ്, അത് നിങ്ങളാണ് അതിൻ്റെ അഹക്ക്, നിങ്ങളെല്ലാവരുമാണ് അതിൻ്റെ അഹക്ക്, അതുകൊണ്ട് അതിൻ്റെ കറിയോ മാംസമോ എനിക്ക് വേണ്ട, അത് കൊണ്ടുപോയി നിങ്ങളെല്ലാവരും കഴിക്കുക എന്ന് ഹസ്രത്ത് അതിനെ സ്വീകരിക്കാതെ തിരിച്ചയച്ചു. ഇങ്ങനെ നോക്കിയാൽ ഹസ്രത്തിൻ്റെ വറവും ഹസ്രത്തിൻ്റെ എഹ്തിയാത്തും നമ്മുടെ അതുക്കിയ മുതൽ കൊണ്ട് പറയപ്പെട്ട കിതാബുള്ള പറഞ്ഞ എല്ലാ വറവും എഹ്തിയാത്തിൻ്റെയും ഒരു നിറഗുണമാണ് ബാനി ഹസ്രത്ത് റഹ്മത്തുള്ളാഹി അലൈഹി. 97 വയസ്സ് വരയ്ക്കും തങ്ങളുടെ ജീവിതത്തിൽ ഈ നിലക്കാണ് ബാക്കിയാത്തിൽ നിന്ന് കുട്ടികൾക്ക് കൊടുക്കുന്ന ഭക്ഷണത്തിൽ ആ കറിയിൽ ഉപ്പുണ്ടോ അല്ലെങ്കിൽ മുളകുണ്ടോ അല്ലെങ്കിൽ രുചിയുണ്ടോ എന്ന് നോക്കാൻ വേണ്ടി അതിർത്ത് ലേശം എടുത്ത് കുടിച്ചു നോക്കും. ആ ചെറുതായിട്ട് അതിൻ്റെ രുചി മനസ്സിലാക്കാൻ കുടിച്ചു നോക്കിയാലും ഓഫീസിൽ വന്നിട്ട് അതിൻ്റെ കാശ് ഒരണയാണോ അരയണയാണോ എന്താണോ മതിപ്പ് വരിക, ആ ഒരണ അരണ അതിൻ്റെ പേരിൽ ബാക്കിയാത്തിലേക്ക് കൊടുക്കും. ഇതായിരുന്നു ബാനി ഹസ്രത്ത് റഹ്മത്തുള്ളാഹി അലൈഹി 97 വയസ്സ് വരയ്ക്കും സൂക്ഷ്മതയായിരുന്നു. ഞാൻ ബാക്കിയാത്ത് സ്വാലിഹാത്തിൽ 1999 അവിടെ ദർശനത്താൻ വേണ്ടി അള്ളാഹു തആല എനിക്ക് തൗഫീക്ക് ചെയ്തത്. 2000 അവിടെ ഒരു ഈജിപ്തിലുള്ള ഒരു വലിയൊരു ആലിം, അദ്ദേഹം ഉമ്മുൽ ഖുറാന്റെയും ജാമിഉൽ അസ്ഹറിന്റെയും എല്ലാം പ്രൊഫസറുമാണ്. അദ്ദേഹം എല്ലാ സ്ഥാപനങ്ങളും അറബി നാട്ടിലുള്ള എല്ലാ സ്ഥാപനങ്ങളുടെ ഫൗണ്ടർമാരെ പറ്റി പഠിക്കാൻ വേണ്ടി അദ്ദേഹം ഇറങ്ങിയിരുന്നു. അങ്ങനെ ജാമിഉൽ അസ്ഹറിന്റെയും ഉമ്മുൽ ഖുറാന്റെയും അങ്ങനെ പല സ്ഥാപനങ്ങൾ
എല്ലാത്തിൻ്റെയും ബാലി മുഅസ്സിസ് പറ്റി അദ്ദേഹം പഠിച്ച് പല ഗ്രന്ഥങ്ങളും പഠിച്ചിട്ട് ഓരോ സ്ഥാപനത്തിൻ്റെ സമയമുണ്ടായ ആ ബിനാഇൻ്റെ നേരവും അതിൻ്റെ മുഅസ്സിസ് ആരാണ് എന്നും പഠിച്ചുകൊണ്ട് എഴുതിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ഇന്ത്യയിലേക്ക് വന്നു. ഇന്ത്യയിലേക്ക് വന്നിട്ട് ദാറുലും ദൈവബന്ധും അതിൻ്റെ മുഅസ്സിസും, അതുപോലെ ഡൽഹിയിലുള്ള നദുവ നദുവത്തുൽ ഉലമ നദുവത്തുൽ ഉലൂം എന്നൊക്കെ പേരിലുള്ള സ്ഥാപനങ്ങൾ, അതുപോലെ യു പിയിലുള്ള പല സ്ഥാപനങ്ങൾ, അങ്ങനെ പഴയ സ്ഥാപനങ്ങളെല്ലാം പോയി മുഅസ്സിസിനെ പറ്റി പഠിച്ച് പഠിച്ച് വെല്ലൂരിൽ ലത്തീഫിയാലി പഠിച്ച് അങ്ങനെ ബാക്കിയാത്തിലേക്ക് അദ്ദേഹം എത്തി. അദ്ദേഹം മിസറിലിരിക്കുമ്പോഴും മക്കത്തിരിക്കുമ്പോഴും മദീനത്തുള്ളപ്പോഴെല്ലാം ബാക്കിയാത്തു സ്വാലിഹാത്തി എന്നൊരു സ്ഥാപനം മൂപ്പര് ഇതിനെപ്പറ്റി അതിൻ്റെ മനാക്കിബുകൾ അദ്ദേഹം കേട്ടിട്ടുണ്ട്. അദ്ദേഹം പറയുകയാണ്, ഞങ്ങൾ ഉസ്താദ്മാരായ ഞങ്ങളൊക്കെ ഇരുത്തിക്കൊണ്ട് അദ്ദേഹം പറയുകയാണ് ഈ സംഭവമൊക്കെ പറ, ഞങ്ങൾ കേട്ടിട്ടുണ്ട് അങ്ങനെ ബാനിയെ പറ്റി, ബാക്കിയാത്തിൻ്റെ മുഅസ്സിസായ ബാനി ഹദറത്തിനെ പറ്റി പഠിക്കണമെന്ന് പറഞ്ഞ് വന്നു. ഒരു 10, 65, 70 വയസ്സുണ്ടാവും. അപ്പോൾ അദ്ദേഹം ബാനി ഹദറത്തിനെ കുറിച്ചുള്ള ചരിത്രങ്ങൾ പഠിച്ചു. പല ചോദ്യങ്ങളും ഉസ്താദുമാരോടും പഴയ ഉസ്താദുമാരോടും ചോദിച്ചു. അന്ന് കമാലുദ്ദീൻ ഹദറത്ത്, പി എസ് പി സൈനുല്ലാബ്ദി ഹദറത്ത്, അങ്ങനെ പല ഉസ്താദുമാരൊക്കെ ഉള്ള സമയമാണ്. അദ്ദേഹം എല്ലാം പഠിക്കുകയും ചോദിച്ചറിയുകയും ലൈബ്രറിയിൽ പോയിട്ട് പല കിതാബുകൾ എടുത്തു നോക്കുകയും എല്ലാം ചെയ്തെങ്കിലും അദ്ദേഹം ബാക്കിയാത്തിൻ്റെ ഉള്ളിലുള്ള മൈതാനത്തിൻ്റെ നടുഭാഗത്ത് നിന്നുകൊണ്ട് അദ്ദേഹം ഇംഗ്ലീഷിലാണ് പറഞ്ഞ്, എനിക്ക് അത്ര ഇംഗ്ലീഷ് ഒന്നും അന്ന് അറിയില്ലെങ്കിലും അദ്ദേഹം പൊട്ടിക്കരഞ്ഞിട്ട് ഓ മൈ ഗാഡ് ചത്തിട്ട് ആകാശത്തേക്ക് കൈ ഉയർത്തിക്കൊണ്ട് കരഞ്ഞു കരഞ്ഞു വിളിക്കുകയാണ്. അപ്പോൾ ഞങ്ങൾ കുറച്ച് ഉസ്താദ്മാരും മറ്റുള്ളവരും അദ്ദേഹത്തിൻ്റെ അടുത്തേക്ക് പോയി. അപ്പോൾ മൂപ്പര് പറയാണ്, ഞാൻ ഒരുപാട് സ്ഥാപനങ്ങൾ അറബി നാടും മറ്റുള്ള നാടുകളിലേക്കെല്ലാം പോയി അതിൻ്റെ ഫൗണ്ടറിൻ്റെ ചരിത്രവും മുഴുവനും വായിച്ചു പഠിച്ചു. പക്ഷെ ബാക്കിയാത്തു സ്വാലിഹാത്തിൻ്റെ ഫൗണ്ടർ ഷാഹ് അബ്ദുൽ വഹാബ് അൽ ഖാദിരി ഖദ്ദസല്ലാഹു സറുൽ അസീസ്, ഈ ഫൗണ്ടറിൻ്റെ ചരിത്രത്തിൽ അവരിൽ ആരും ഇല്ലാത്ത ഒരു പ്രത്യേകമായൊരു ഖുസൂസിയത്ത് മൂപ്പരിൽ പഠിച്ചു. അത് എൻ്റെ മനസ്സിൽ ചിന്തിക്കുമ്പോൾ പൊട്ടിക്കരഞ്ഞുപോയതാണ്. അത് എന്താണ്, എന്നെ അത് എന്ത് എന്ന് ഞങ്ങൾ ചോദിച്ചപ്പോൾ അദ്ദേഹം പറയുകയാണ്, ഈ സ്ഥാപനത്തിൻ്റെ തറക്കല്ലിടുന്ന കാലം മുതൽ, ഈ തറക്കല്ലിടുന്നതിന് മുമ്പ് പള്ളിൻ്റെ മുറ്റത്തുള്ള തിണ്ണയിലിരുന്ന് ഓതിക്കൊടുക്കുന്ന കാലം മുതൽ, ബാനി ഹസ്രത്ത് എന്ന് പറയുന്ന അബ്ദുൽ വഹാബ് ഹസ്രത്ത് ഫൗണ്ടേഷൻ ഇട്ട് ബാക്കിയാത്തിൻ്റെ നിർമ്മാണം കഴിഞ്ഞ് ബാക്കിയാത്തൻ ദീർഘകാലം ദർസ് നടത്തുകയും മുദരിസായും മുഫ്തിയായും ഈ സ്ഥാപനത്തിൻ്റെ സമ്പത്തുകൾ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് കിലോമീറ്ററുകളോളം നടന്നു പോയാണ്. അന്ന് വണ്ടികളോ വാഹനങ്ങളൊന്നും ഇല്ലാത്ത സമയത്തും താൻ ഒറ്റയ്ക്ക് ആമ്പൂർ എന്ന് പറയുന്ന 20 കിലോമീറ്ററും വാണിയമ്പാടി എന്ന് പറയുന്ന 30 കിലോമീറ്റർ ഉള്ള സ്ഥലങ്ങളിലേക്കെല്ലാം ഈ മിതിയടിയിട്ട് ഈ ചെരുപ്പിട്ടിട്ട് നടന്നുപോയി പിരിച്ചു കൊണ്ടുവന്ന ആ മഹാൻ നാഗൂരിലും തമിഴ്നാടിൻ്റെ പല ഭാഗത്തും പിരിച്ചു കൊണ്ടുവന്നിട്ട് ബാക്കിയാത്ത് നിർമ്മിക്കുകയും ബാക്കിയാത്തിൻ്റെ മുത്താലിമീങ്ങളായിരിക്കുന്നവർക്കെല്ലാം ഭക്ഷണങ്ങൾ, നല്ല ഭക്ഷണങ്ങൾ കൊടുത്തു. ഹസ്രത്തിൻ്റെ ജീവിതത്തിൽ വായിച്ചു നോക്കുമ്പോൾ ഹസ്രത്ത് എല്ലാ ദിവസവും ഒരു നേരം ആട്ടിൻ്റെ ഒരു കഷ്ണം ഇറച്ചി കൊടുത്ത് കുട്ടികൾക്ക്, മുത്താലിമീങ്ങൾക്കെല്ലാം ആട്ടിൻ്റെ ഒരു കഷ്ണം ഹിതാത്തും മിൻ ലഹ്മി ഷാത്ത് കൊടുത്ത് മരിക്കുന്നത് വരയ്ക്കും ഈ ചെയ്ത മഹാൻ മുത്താലിമീങ്ങളെ ബഹുമാനിക്കുകയും അവരുടെ ആരോഗ്യപരമായും ഇൽമിയായും അവരുടെ ആഹാരവും എല്ലാം 100% ശ്രദ്ധിച്ച ആ ഉസ്താദ് 97 വയസ്സ് വരയ്ക്കും ഈ സ്ഥാപനത്തിൽ ദർസ് നടത്തുന്നതും ഓഫീസിൻ്റെ പണിയും ഉസ്താദ് തന്നെ നോക്കിയിരിക്കുക. പ്രത്യേക ജോലിക്കാർ ഓഫീസിന് വലുതായിട്ടില്ല, ഒരേ ഒരാൾ മാത്രമാണ് എഴുതാൻ വേണ്ടിയിട്ട് കൂടെ ഉണ്ടായിരുന്നത്. അതും അമുസ്ലിമായ ഒരു സഹോദരനാണ് ബാനി ഹദറത്തിൻ്റെ പിയെ കണക്ക് എഴുതി വെക്കാൻ വേണ്ടി വെച്ചിരിക്കുന്നത്. അപ്പോൾ ഹദറത്തിൻ്റെ അധിക നേരത്തും ബാക്കിയാത്തിലുള്ളപ്പോൾ ഈ ബാനി 90 വഫാത്താകുന്ന നിമിഷം വരയ്ക്കും ഒരു ഒറ്റ വെള്ളം, ഒരു നുക്കുത്തത്തും മിൻ മാഇൻ,
ഒരു ഒറ്റ വെള്ളം മഹാനവരുടെ തൊണ്ടന്റെ താഴോട്ട് ഇറക്കിയിട്ടില്ല. ഒരു ഒറ്റ വെള്ളം പോലും വിടന്ന് മൂപ്പര് കുടിച്ചിട്ടില്ല. ഔദാര്യമായി മജ്ജാനം കഴിച്ചിട്ടില്ല. ബാക്കിയാത്തിന്റെ ഒരു ഒറ്റ വെള്ളമോ അല്ലെങ്കിൽ വേറൊരു സാധനമാകട്ടെ, മജ്ജാനൻ വഫാത്താണ് വരയ്ക്കും മൂപ്പരുടെ സ്ഥാപനത്തിൽ നിന്ന് കഴിച്ചിട്ടില്ല എന്ന് ഈ ചരിത്രം ഞാൻ വായിക്കുമ്പോൾ എൻ്റെ മനസ്സിൽ ഇത്രയും വറഇൻ്റെ കട്ടയായ ഇഹത്തിയാത്തിൻ്റെ കട്ടയായ ഈ സൂക്ഷ്മതൻ്റെ മൊത്തം മൻബായ ഈ മഹാന്റെ ഈ വാക്ക് വായിച്ചപ്പോൾ ആണ് ഞാൻ പൊട്ടിക്കരഞ്ഞത്. അത് എൻ്റെ ജീവിതത്തിൽ ഇത് അത്ഭുതമാണ്. അദ്ദേഹത്തിൻ്റെ ഏറ്റവും വലിയ കറാമത്താണ് 97 വയസ്സ് വരയ്ക്കും അവിടെ നിന്നൊന്നും മജ്ജാനൻ ഫ്രീയായിട്ട് സ്വീകരിച്ചിട്ടില്ല എന്ന് പറഞ്ഞത്. എന്ന് പറഞ്ഞിട്ട് അദ്ദേഹം കരഞ്ഞുകൊണ്ട് ഈ അയാൾ ഒരു മാസത്തോളം ബാക്കിയാത്തിലുണ്ടായിരുന്നു. ആ അറബി ഒരു മാസത്തോളം 18, 20, 25 ദിവസത്തോളം ഉണ്ട്. ഒരു മാസം ഫുള്ളില്ലെങ്കിലും ഇടയ്ക്കൊന്ന് ലത്തീഫിയിൽ പോകും അവിടുത്തെ വായിക്കാനെങ്കിലും. അപ്പോൾ അദ്ദേഹം പറഞ്ഞൊരു വാക്കാണ്. അപ്പോൾ ബാനിയന്ത്രത്തിനെ പറ്റി 97 വയസ്സ് വരയ്ക്കും ഈ നിലക്കാണെങ്കിൽ ഇങ്ങനത്തെ ധാരാളം ചരിത്രത്തിൻ്റെ ചരിത്ര പുരുഷനാണ് ബഹുമാനപ്പെട്ട ബാനി ഹദ്റത്ത് റഹ്മത്തുള്ളാഹി അലൈഹി. മഹാനവരുടെ ജീവിതത്തിന് ഒരു നദീറായ ഒരാൾ അന്ന് കാലഘട്ടത്തിൽ നിന്ന് ഇതുവരയ്ക്കും ഞാൻ കേട്ടിട്ടില്ല, ഞാൻ പഠിച്ചിട്ടുമില്ല. നമ്മളും പലതും അന്വേഷിക്കുന്നെങ്കിലും ഇപ്പോൾ ബാനി ഹദ്റത്ത് റഹ്മത്തുള്ളാഹി അലൈഹിയുടെ ആണ്ടാണല്ലോ, ഈ മാസമാണല്ലോ ഹസ്രത്ത് അവരുടെ വഫാത്ത് ഉണ്ടായത്. ബാനി ഹസ്രത്ത് റഹ്മത്തുള്ളാഹി അലൈഹിയുടെ ഒരു പ്രത്യേകമായ ഒരു ബർക്കത്താണ് അള്ളാഹു തആല അവരുടെ ഈമാനിൻ്റെയും തഖ്‌വിയുടെയും കട്ടി, ഇഖ്‌ലാസിൻ്റെയും കട്ടി. ആ കട്ടിയായ ഇഖ്‌ലാസും ഈമാനും തഖ്‌വിയും വറഅും ഇഹ്തിയാത്തിൻ്റെ ബർക്കത്താണ് അവിടെ നിന്ന് ഓതിയിറങ്ങിയിരിക്കുന്ന മുഴുവൻ വാക്കവികൾക്കും എന്തെങ്കിലും ഒരു കഴിവ് മഹാനവരുടെ സ്ഥാപനത്തിൽ നിന്ന് കിട്ടാതെ ഒരു വാക്കവിയും വരാറില്ല. യാതൊരു സംശയമില്ല. പല വലിയ പണ്ഡിതന്മാർ ഞാൻ കേട്ടിട്ടുണ്ട്. കെ കെ ഹദ്റത്ത് ബാക്കിയാത്തിൽ ഉള്ളപ്പോഴും കേട്ടിട്ടുണ്ട്. കെ കെ അബൂബക്കർ ഹദ്റത്ത്, കെ കെ അബൂബക്കർ ഹദ്റത്ത് ബാക്കിയാത്തിൽ വന്നിട്ട് മീസാ മുതൽ തിരിച്ചോതി. വലിയ കഴിവുള്ള ഊതുള്ള കാലത്ത് കഴിവുണ്ടെങ്കിലും ബാക്കിയാത്തിൽ വന്ന് എല്ലാം തിരിച്ചോതി. കെ കെ ഹദ്റത്ത് വലിയ പണ്ഡിതനാണ്. അങ്ങനെ എത്ര എത്ര കെ കെ ഹദ്റത്തിനെ പോലത്തെ പണ്ഡിതന്മാർ, മഹാന്മാർ, അതിനുശേഷം വന്നിരിക്കുന്ന പണ്ഡിതന്മാർ എല്ലാവരും ബാക്കിയാത്തിൽ പോയിട്ട് ഒരു മുത്തപ്പലും ഓതുക, മുഖ്തസറും ഓതുക, ആറ് ഓതല് മാത്രമല്ല, മറ്റുള്ള നേരങ്ങളിലെല്ലാം ബാക്കിയാത്തിൻ്റെ പ്രത്യേകത അതാണ്. മറ്റ് അസർ കഴിഞ്ഞിട്ടും 12 മണിക്ക് ചോറുണ്ടിട്ട് 2 മണി വരയ്ക്കും അതുപോലെ രാത്രി മുഴുവനും ഹയാത്താക്കിക്കൊണ്ട് മുത്താല ചെയ്യുക എന്നുള്ളതും മീത ഓത കിതാബുകൾ ശരിയാകാത്തവരും ഇവിടെ ബാക്കിയാത്തിൽ പോയി രാത്രി പകലില്ലാതെ അത് കഴിവുള്ള കുട്ടികളോട് ചോദിച്ചു ഓതുക എന്നുള്ളതും, ഓതാത്ത കിതാബുകൾ ഓതുക എന്നുള്ളതും, ഓതാത്ത ഫന്നുകളും കേൾക്കാത്ത ഫന്നുകൾ ഓതുക എന്നുള്ളതെല്ലാം അത് ബാക്കിയാത്തിൻ്റെ പ്രത്യേകതയാണ് എന്ന് തന്നെ പറയണം. കാരണം ബാക്കിയാത്തിൽ എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ കണ്ടിരിക്കുന്നത് ഞാനടക്കമുള്ളവർ ഞങ്ങളൊക്കെ കിതാബ് മുത്താലിയ പറഞ്ഞാൽ 1 മണിക്ക് മുമ്പ്, രാത്രി 1 മണിൻ്റെ മുമ്പ് എൻ്റെ ഞാൻ ഓതുന്ന 5 കൊല്ലത്തിൽ 1 മണിൻ്റെ മുമ്പ് ഉറങ്ങിയ ചരിത്രം ഇല്ല. ഒരു ക്ലാസ്സും വിട്ടുപോയിട്ടുമില്ല. അതുപോലെ എത്രയെത്രയോ വാക്കവികൾ 1:30, 2 മണി, 12 മണി വരെ അല്ലാതെ ആരും ഉറങ്ങൂല. ദർസി കിതാബുകളും അവർ മുത്താലയും അതുപോലെ തന്നെ ഓതാത്ത കിതാബുകൾ, അല്ലെങ്കിൽ ഓതിയ കിതാബ് മുഴുമിക്കാത്തത്, അല്ലെങ്കിൽ ഓതിയതിന് പ്രായം ചെറുതായതുകൊണ്ട് മനസ്സിലാകാതെ പോയ പല കിതാബുകൾ എല്ലാം മനസ്സിലാക്കി എടുത്ത് ദിവസവും ബാനി ഹദ്റത്തിൻ്റെ മക്ബറിയിൽ ആ സന്നിധാനത്തിൽ, ആ ഹദ്റത്തിൽ ചെന്ന്, ആ പരിശുദ്ധമായ സന്നിധാനത്തിൽ ചെന്ന് പോയി ദ്വാരിക്കുകയും ആ ദ്വാൻ്റെ ബർക്കത്ത് കൊണ്ട് ഓതിയതും ഓതാത്തതുമായ എല്ലാ കഴിവുകളും അള്ളാഹു ഫത്തഹാക്കി കൊടുത്തു ബാക്കവികൾക്ക്. അതിൽ യാതൊരു സംശയമില്ല. എല്ലാവർക്കും ഇൽമിൻ്റെ ആ ഉറവ് തുറന്നു കിട്ടിയത് ബാക്കിയാത്തിൽ നിന്നും, ബാനി ഹദ്റത്തിൽ നിന്നാണ്. ബാനി ഹദ്റത്തിൽ നിന്നാണ് തുറന്നു കിട്ടിയത് എല്ലാ ഉറവുകളും, ഇൽമിൻ്റെയും മാരിഫത്തിൻ്റെയും തസോഫിൻ്റെയും യാഥാർത്ഥ്യത്തിൻ്റെയും സൂക്ഷ്മതയുടെ എല്ലാറ്റിൻ്റെയും ഉറവ് പൊട്ടുന്നത് ബാനി ഹദ്റത്തിൻ്റെ സന്നിധാനത്തിൽ പോയി നിന്നാലാണ്. അദബുകൾ
മര്യാദകൾ ചിട്ടകൾ ജീവിതത്തിൽ പക്വതകൾ പാകതകൾ ആവശ്യമില്ലാത്തതിൽ പോയി ബന്ധപ്പെടാതിരിക്കൽ നാവ് സൂക്ഷിക്കൽ എല്ലാ വിഷയത്തിലും ഒരു താമായ ഇസ്തിഅദാദ് ഒരു താമായ പാകത അത് ബനി ഹദറത്തിന്റെ ഹദറത്തിൽ ഓതിയ എല്ലാവർക്കും ഉണ്ടാവും അവരുടെ ശിഷ്യന്മാരുടെ ഇടത്തിൽ ഓതിയവർക്കും ഉണ്ടാവും അങ്ങനെ ബാക്കവികൾക്കും ബാക്കവികളിലത്ത് ഓതിയിരിക്കുന്ന ഇബ്നുൽ ബാക്കവി അബ്നാഉൽ ബാക്കവികൾക്കും അത് ഉണ്ടാവും അതിൽ യാതൊരു സംശയമില്ല അതാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് അപ്പോ നമ്മുടെ മുമ്പിലിരിക്കുന്ന നമ്മുടെ ബാക്കിയാത്തിൽ ദീർഘകാലം ദർസ് നടത്തിയിരിക്കുന്ന പദുഫരി ഹദർത്ത് റഹ്മത്തുള്ളാഹി അലൈഹി അവരുടെ മരുമകനായ അഹമ്മദ് ബാക്കബിയിൽ ഫദ്ഫരി അവരുടെ ശിഷ്യന്മാർ എല്ലാവരും ബാക്കവികളാണ് അധികവും പഴയ ബാക്കവികളാണ് അവരെല്ലാം എൻ്റെ മുന്നിലുണ്ട് ബഹുമാനപ്പെട്ട മുഹമ്മദ് ബാക്കബി ജാഫർ ബാക്കബി അതുപോലെ കൊടുവള്ളി നമ്മുടെ ജാഫർ ബാക്കബി വേറൊരു ജാഫർ ബാക്കബി പഴയൊരു ജാഫർ ബാക്കബി അങ്ങനെ ഇബ്നുൽ ബാക്കബി ഇങ്ങനെ ഒരുപാട് ബാക്കബികളുണ്ട് അൽഹംദുലില്ലാ അവരെല്ലാവരും കൂടി ചേർന്ന് ബാനി ഹദറത്തിൻ്റെ ബർക്കത്ത് കിട്ടുക അവിടുത്തെ ദുആ കിട്ടുക അവിടുത്തെ നല്ല നദറു റഹ്മത്തി വൽ റിളാ കിട്ടുക എന്ന ലക്ഷ്യം അടിസ്ഥാനമാക്കിക്കൊണ്ട് അൽഹംദുലില്ലാ വലിയൊരു കാര്യമാണ് അത് അടിസ്ഥാനമാക്കിക്കൊണ്ടാണ് അവർ ഇങ്ങനൊരു വിഷയത്തിൽ ഈ സാധുവായ മിസ്കീനായ ഈ പറഞ്ഞ ഒന്നും ഇല്ലാത്ത എൻ്റെ അടുക്കൽ വന്നിട്ട് ഈ വിഷയം അവർ ഒരു ബാനി ഹദറത്തിനെ പറ്റി എന്തെങ്കിലും പറയണം ആ മാസമല്ല ഓർമ്മയുള്ള എന്തെങ്കിലുമൊക്കെ പറയണമെന്ന് ചെറുതായി ഞാൻ അവർ പറഞ്ഞെങ്കിലും ഞാൻ ഒന്ന് രണ്ട് വിഷയം നിങ്ങളോട് സൂചിപ്പിച്ചതാണ് അപ്പോൾ അല്ലാഹു സുബ്ഹാനഹു തആല ഇവർ ചെയ്യുന്ന ഈ വലിയ ജോലി അതും ഈ കൊറോണൻ്റെ സമാനിൽ ദർസുകൾ നടത്തിയിട്ടും മദ്രസുകളും പള്ളി ജോലി എല്ലാം ചെയ്യുന്നതിൻ്റെ ഇടയ്ക്ക് നമ്മുടെ ജദ്ദായ നമ്മുടെ എല്ലാവരുടെയും ഷെയ്ഖായ ബാനി ഹദറത്ത് റഹ്മത്തുള്ളാഹി അലൈഹി ആരാണെന്ന് ഈ കേരള സമൂഹത്തിന് പഠിപ്പിച്ചു കൊടുക്കണം കേൾപ്പിച്ചു കൊടുക്കണം വർഷം വർഷം ഈ റബീഉൽ ആഖിറിൽ ഈ ഓർമ്മ തദ്ക്കിറത്ത് ഉണ്ടാക്കണമെന്ന ലക്ഷ്യത്തിലാണ് ഇവർ ഇതിലേക്ക് വന്നിറങ്ങി ഇറങ്ങിയിരിക്കുന്നത് എനിക്ക് ഒരു ഹദീസ് ഞാൻ ആദ്യം പറഞ്ഞ ഹദീസ് ദാലിക്കൽ കിതാബുൽ ലാ റൈബ ഫീഹി ഉദല്ലിൽ മുത്തഖി പരിശുദ്ധ ഖുർആനിൽ പറഞ്ഞതിൽ ഒരിക്കലും വിശ്വാസികൾക്ക് സംശയമില്ല അങ്ങനത്തെ ഒരു ദൈവീകമായ ഗ്രന്ഥമാണ് പരിശുദ്ധ ഖുർആൻ ആ ഖുർആനിൽ പറഞ്ഞതിൽ മുത്തഖീങ്ങൾക്ക് മുഅ്മിനീങ്ങൾക്ക് ഒരിക്കലും സംശയത്തിനുള്ള അവകാശമോ സംശയമോ ഇല്ല സംശയത്തിൻ്റെ ഒരു ഭാവമില്ല എന്ന് പറഞ്ഞ ആ പരിശുദ്ധ ഖുർആൻ ആ പരിശുദ്ധ ഖുർആനിൽ ഔലിയാക്കളുടെയും ആരിഫീങ്ങളുടെയും സാലിഹീങ്ങളെല്ലാം അവരുടെ സിഫാത്തുകൾ അല്ലാഹു തആല പറഞ്ഞ എല്ലാ ആയത്തുകളിലും സൂറത്തുകളിലും പല ആയത്തുകളിലും ആ സിഫാത്തുകൾ പറഞ്ഞിട്ടുണ്ട് ആ സിഫത്തുകൾ മുഴുവനും ഒരുമിച്ചുകൂടിയ ഒരു മഹാനാണ് ഔലിയാക്കളുടെയും ആരിഫീങ്ങളുടെയും സാലിഹീങ്ങളുടെയും സിഫത്തുകൾ എന്തെല്ലാം ഖുർആനിൽ പറയപ്പെട്ടോ അതെല്ലാം അതേ അർത്ഥത്തിൽ തന്നെ ഒരുമിച്ചുകൂടിയ ഒരു മഹാനാണ് ഷാഹ് അബ്ദുൽ വഹാബ് ഹസറത്ത് ബാനി ബാഖിയത്ത് എന്ന് മഹാനായ ഷെയ്ഖ് ആദം ഹസറത്ത് റഹ്മത്തുള്ളാഹി അലൈഹി പറഞ്ഞിട്ടുണ്ട് അപ്പൊ അവരുടെ ജീവിത ചര്യ കുറച്ചെങ്കിലും ഈ റബീഉൽ ആഖിറിൽ എല്ലാ ഭാഗത്തും എത്തിക്കുക എന്നുള്ളത് ഒരു പുണ്യമായ സൽക്രമമാണ് ഞാൻ പറഞ്ഞല്ലോ ഹദീസ് ഒന്ന് പറഞ്ഞു മല്ലം യസ്കുറു നാസ ലം യസ്കുറുല്ലാഹ് നമുക്ക് അനുഗ്രഹങ്ങൾ ചെയ്തിരിക്കുന്ന ഉപകാരം ചെയ്തിരിക്കുന്നവർക്ക് നമ്മൾ ആരും നന്ദി ചെലുത്തിയിട്ടില്ലെങ്കിൽ അവൻ ലം യസ്കുറില്ല അല്ലാഹ്ക്ക് ശുക്ർ ചെയ്തിട്ടില്ല എന്നാണ് മല്ലം യസ്കുറുന്നാസ ലം യസ്കുറില്ല ബാനി ഹദറത്തിനെ പറ്റി നമ്മുടെ കമാലുദ്ദീൻ ഹദറത്ത് ഒരിക്കൽ സംസാരിക്കുമ്പോൾ പറഞ്ഞു ഹദീസാണിത് പറഞ്ഞു ഹദറത്തിൻ്റെ ഇതേപോലത്തെ റബീഉൽ ആഖിറിൽ പറഞ്ഞു മനുഷ്യന് ഹദറത്ത് തമിഴിലാണ് പറഞ്ഞിട്ട് അർത്ഥം പറഞ്ഞത് നമുക്ക് ഉപകാരം ചെയ്ത നമുക്ക് നിഅമത്ത് ചെയ്ത നമുക്ക് എഹ്സാൻ ചെയ്തവർക്ക് നമ്മൾ നന്ദി ചെലുത്തിയിട്ടില്ലെങ്കിൽ ആ മനുഷ്യന്മാർക്ക് നന്ദി ചെലുത്തിയിട്ടില്ലെങ്കിൽ അള്ളാഹ്ക്ക് ശുക്ർ ചെയ്തിട്ടില്ല എന്ന് ഹദറത്ത് പറഞ്ഞു ഈ ഹദീസ് ഓതി പറഞ്ഞിട്ട് പറഞ്ഞു നമ്മൾ ഏറ്റവും കടപ്പെട്ടവരാണ് ബാനി ഹദറത്ത് റഹ്മത്തുള്ളാഹി അലൈഹി മദ്ഹ് ചെയ്യലും അവിടുത്തെ ആശയ ആദർശങ്ങളെല്ലാം ശിഷ്യന്മാർക്ക് പകർന്നു കൊടുത്ത് പഠിപ്പിച്ചു കൊടുത്ത് അവരുടെ മനസ്സുകളിലെല്ലാം നിറച്ചിട്ട് പോയി ബാനി ഹദറത്ത്
ആ ആശയ ആദർശങ്ങളും ആ സീറത്തും ആ ജീവിത ശൈലികളും മുഴുവനും ബാരി ഹദ്റത്ത് റഹ്മത്തുള്ളാഹി അലൈഹി തൻ്റെ ശിഷ്യന്മാർക്ക് പകർത്തി കൊടുത്തിട്ട് പോയി. ആ ശിഷ്യന്മാർ ഞങ്ങളായ ശിഷ്യനായ കമാലുദ്ദീൻ ഹദ്റത്ത് പറയുകയാണ്, ഞങ്ങൾക്ക് അതങ്ങനെ പറഞ്ഞും പഠിപ്പിച്ചും വിശ്വസിപ്പിച്ചിട്ടും പോയി. നമ്മളെപ്പോഴും അവരുണ്ടാക്കി തന്ന ഭക്ഷണങ്ങൾ, അവർ തന്ന ഇൽമ്, അവരാണ് നമ്മളെ നമ്മളാക്കിക്കൊണ്ടിരിക്കുന്നത്, അവരാണ് എന്ന് കമാലുദ്ദീൻ ഹദ്റത്ത് ഈ ബാനി ഹദ്റത്തിൻ്റെ ഉറൂസിൻ്റെ നേരത്ത് പറയാറുണ്ട്. അവിടെ എപ്പോഴും ബാനി ഹദ്റത്തിന് നമ്മൾ ഫാത്തിഹ ഓതണം, ഖത്മ ഓതണം, അവരുടെ ബാനി ഹദ്റത്തിൻ്റെ വിശ്വാസം എന്താണോ പഠിപ്പിച്ചെന്നത്, അഖീദ എന്താണോ പഠിപ്പിച്ചതെന്ന്, ആ അഖീദ എല്ലാ വാക്യവികളിലും ഉണ്ട്. ആ അഖീദ ബാനി ഹദ്റത്തിൻ്റെ അഖീദ പ്രകാരമാണ് വാക്യവികൾ എല്ലാവരും ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. അതേപോലെ മറ്റുള്ള വിഷയങ്ങളെല്ലാം സൂക്ഷ്മതയായും മറ്റും കാര്യങ്ങളെല്ലാം. അതുകൊണ്ട് ബാനി ഹദ്റത്തിൻ്റെ നമ്മൾ എപ്പോഴും ശുക്രുള്ളവരായി നന്ദിയുള്ളവരായി ആകുക. വാക്കിയാത്തിനോട് നന്ദി, ബാനി ഹദ്റത്തിനോട് നന്ദി, അവിടെയുള്ള എല്ലാ ഉസ്താദുമാരോടുള്ള നന്ദി. ശുക്രുള്ളവരായി ഇരിക്കണം, അല്ലെങ്കിൽ അള്ളാഹനെ ശുക്ർ ചെയ്തിട്ടില്ല എന്നാണ് നബി തങ്ങൾ പറഞ്ഞത് എന്ന് അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ ഹദീസ് ഓതിയിട്ട് കമാലുദ്ദീൻ ഹദ്റത്ത് ഞങ്ങൾക്കൊരിക്കൽ നസീഹത്തിൽ പറയുണ്ടായി. അപ്പോൾ നമ്മളെല്ലാവരും ഷാക്കിരീന, നമ്മൾ അള്ളാഹുവിന് ശുക്രുള്ളവരാകണം. അപ്പോൾ ബാനി ഹദ്റത്തിനെയും ബാക്കിയാത്തിനെയും പഴയ ഉസ്താദുമാരെയും സ്മരിക്കൽ എന്നുള്ളത് അത് ശുക്രിൻ്റെ ഭാഗമാണ്. എന്നാൽ അള്ളാഹനെ ശുക്ർ ചെയ്ത് തന്നെയാണ്, അള്ളാഹനെ ശുക്ർ ചെയ്യൽ എന്നുള്ളത് ഒരു വലിയൊരു സൽക്കർമ്മമാണ്. അപ്പോൾ അതിൻ്റെ സബബായ ബാനി ഹദ്റത്തിനെയും സാക്കിയാത്തിനെയും എല്ലാ എഴുത്തിലൂടെയും പ്രസംഗത്തിലൂടെയും സംസാരത്തിലൂടെയും എല്ലാ നിലക്കും നമ്മൾ ശുക്ർ ചെയ്യൽ വലിയ ഒരു സൽക്കർമ്മമാണ്. അള്ളാഹു ഇതെല്ലാം വലിയൊരു സൽക്കർമ്മമായി റഹ്മാനായ റബ്ബ് ഇത് ആക്കി അനുഗ്രഹിക്കുമാറാകട്ടെ. എൻ്റെ മുന്നിലുള്ള വാക്യങ്ങളിൽ പലരും നോമ്പ് വെച്ചിട്ടാണ് ഈ ഉച്ച നേരത്ത് വന്നിട്ടുള്ളത്. അള്ളാഹു തആല അവരുടെയൊക്കെ നോമ്പിൻ്റെ വർക്കത്ത് കൊണ്ടും നമ്മളെ എല്ലാവരെയും അള്ളാഹു തആല കബൂൽ ചെയ്യട്ടെ. നമ്മുടെ പ്രവർത്തനങ്ങൾ, എല്ലാ പ്രവർത്തനവും അള്ളാഹുവിൻ്റെ വജിഹിനായി ചെയ്യാനുള്ള തോഫീക്കുകൾ തരട്ടെ. ബാനി ഹദ്റത്തിൻ്റെ ഉണ്ടാക്കിയ ഉമ്മുൽ മദാരിസിൻ്റെ അഖീദ പിൻപറ്റി ജീവിച്ച് ആ അഖീദ പ്രകാരം, ആ തസവുഫ് പ്രകാരം ലോകത്തിൻ്റെ എല്ലാ ഭാഗത്തും ബാക്കവികൾക്കും അബ്നാഉൽ ബാക്കവിക്കും അള്ളാഹു തആല അതുപോലെ ചെയ്യാനുള്ള തൗഫീഖ് എല്ലാവർക്കും അനുഗ്രഹിക്കുമാറാകട്ടെ എന്ന് പറഞ്ഞ് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അസ്സലാമു അലൈക്കും.